Good morning, students. Are you ready for today's class? Okay, let's start. In the last class, we have discussed about the birds and environment. How the birds are useful to us and why do the number of birds is increasing day by day. എന്തുകൊണ്ടാണ് ബേർഡ്സിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നത്, ദിവസം തോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നതെന്നൊക്കെയാണ് നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുള്ളത് അല്ലേ? Then our today's topic is while we watch birds. ബേർഡ്സിനെ നിരീക്ഷിക്കുമ്പോൾ. You have started to watch birds, right? നിങ്ങൾ ബേർഡ്സിനെ വാച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടില്ലേ? ഈ ചാപ്റ്റർ തുടങ്ങിയപ്പോൾ മുതൽ നിങ്ങൾ ബേർഡ്സിനെ, നിങ്ങളുടെ സറൗണ്ടിങ്സിലുള്ള ബേർഡ്സിനെ നിങ്ങൾ വാച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? സോ we come across several amazing facts while watching birds. എന്താ പറഞ്ഞിട്ടുള്ളത്? We come across several amazing facts while watching birds. നമ്മൾ ബേർഡ്സിനെ വാച്ച് ചെയ്യുന്ന സമയത്ത് അമേസിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഫാക്ട്സ് എന്ന് പറഞ്ഞാൽ സത്യങ്ങൾ, വാസ്തവങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ? അവരെങ്ങനെയാണ് ഫുഡ് കഴിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഫിസിക്കൽ ഫീച്ചേഴ്സിൽ എന്തൊക്കെ അഡാപ്റ്റേഷൻസ് ഉണ്ട്, അങ്ങനത്തെ ഒക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. വാട്ട് ആർ ദ തിങ്സ് ടു ടേക്ക് കെയർ ഓഫ് വൈൽ വാച്ചിങ് ദം? While watching the birds, what are the things to take care? നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഒരു ബേർഡിനെ വാച്ച് ചെയ്യുന്ന സമയത്ത്? Write down your observation in your environment diary. What would you include in the note? Once you have started to watch a bird, what are the points you may include in your environment diary? Some points are there. When you watch a bird, you should write the date and time when you have watched the bird. The date and time should be noted. Then name of bird. What is the name of bird? What the bird is called? എന്താണ് ആ ബേർഡിന്റെ പേരെന്ന് എഴുതണം. Then place where it is seen. Place where it is seen. അത് എവിടെയൊക്കെയാണ് കാണുന്നത്, or the place it lives. എവിടെയാണ് അത് ജീവിക്കുന്നത് എന്നൊക്കെ എഴുതാം. ചിലപ്പോൾ അത് നെസ്റ്റിലായിരിക്കും, അല്ലെങ്കിൽ ബറോസിലായിരിക്കും, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്. ദെൻ പെക്യുലാരിറ്റീസ്. വാട്ട് ആർ ദ പെക്യുലാരിറ്റീസ്? ദ പെക്യുലാരിറ്റീസ് ഓഫ് ബീക്ക്. ബീക്കിന്റെ പെക്യുലാരിറ്റി എന്താണ് അതിന്റെ പ്രത്യേകത? യു നോ ദാറ്റ് ഡിഫറെന്റ് ബേർഡ്സ് ഹാവ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ബീക്സ്. ഓക്കെ, സോ വാട്ട് ഈസ് ദ പെക്യുലാരിറ്റി ഓഫ് ദ ബേർഡ് യു ഹാവ് വാച്ച്ഡ്? നിങ്ങൾ കണ്ടിട്ടുള്ള ബേർഡിന്റെ ബീക്കിന്റെ പ്രത്യേകത എന്താണെന്ന് എഴുതണം. ദെൻ വാട്ട് ഈസ് ദ പെക്യുലാരിറ്റി ഓഫ് ഇറ്റ്സ് ലെഗ്? ലെഗിന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ കുറെ ബേർഡ്സിന്റെ ലെഗിന്റെയും ബീക്കിന്റെ ഒക്കെ പ്രത്യേകതകൾ പഠിച്ചിട്ടുണ്ട്. സോ വെൻ യു വാച്ച് എ ബേർഡ് യു ഷുഡ് റൈറ്റ് ദ പെക്യുലാരിറ്റി ഓഫ് ദ ബേർഡ്സ് ലെഗ്. ദെൻ ഇറ്റ്സ് കളർ. വാട്ട് ഈസ് ദ കളർ ഓഫ് ദ ബേർഡ്? ദെൻ ഇറ്റ്സ് ടെയിൽ. വാട്ട് ഈസ് ദ സ്പെഷ്യാലിറ്റി ഇൻ ഇറ്റ്സ് ടെയിൽ? അതിന്റെ വാലിന് എന്താണ് സ്പെഷ്യാലിറ്റി ഉള്ളത്? ദെൻ യു മൈറ്റ് ഇൻക്ലൂഡ് വാട്ട് ഈസ് ദ ഫുഡ് ഓഫ് ദാറ്റ് ബേർഡ്? വാട്ട് ഫുഡ് ഇറ്റ് ഈറ്റ്? എന്ത് ഫുഡാണ് അത് കഴിക്കുന്നതെന്ന് നമുക്ക് എന്ത് ചെയ്യാം, അതിൽ ഇൻക്ലൂഡ് ചെയ്യാം. ദെൻ ഇറ്റ്സ് സൈസ്. ദ സൈസ് ഓഫ് ദ ബേർഡ് ഷുഡ് ബി ഇൻക്ലൂഡഡ്. വി ക്യാൻ കമ്പയർ ദ ബേർഡ്സ് സൈസ് വിത്ത് അനദർ ബേർഡ്. നമുക്ക് എന്ത് ചെയ്യാം, കമ്പയർ ചെയ്തിട്ട് എഴുതാം. ഇപ്പോൾ എന്താ പറയുക, ചെറിയ ഏതെങ്കിലും കിളിയാണെങ്കിൽ നമുക്ക് ഒരു സ്പാരോന്റെ അത്രയാണ് വലുപ്പം, അല്ലെങ്കിൽ വലുതാണെങ്കിൽ നമുക്കൊരു ഈഗിളിന്റെ അത്ര വലുപ്പമാണ്. അങ്ങനെയൊക്കെ സൈസ് നമുക്ക് എന്ത് ചെയ്യാം, കമ്പയർ ടു അനദർ ബേർഡ് നമുക്ക് റൈറ്റ് ചെയ്യാൻ പറ്റും. സോ വെൻ യു വാച്ച് എ ബേർഡ് യു ഷുഡ് റൈറ്റ് ദ ഡേറ്റ് ആൻഡ് ടൈം ഓഫ് വാച്ചിങ്. നിങ്ങൾ എപ്പോഴാണ്, ഏത് ദിവസമാണ്, ഏത് സമയത്താണ് ആ ബേർഡിനെ കണ്ടതെന്ന് എഴുതണം. ദെൻ ദ നെയിം ഓഫ് ദാറ്റ് ബേർഡ്, where it lives, and what are the peculiarities of that bird. The peculiarities include what is the speciality of its beak, its leg, its color, its size, its food, etc. So can you write all these? When you see a bird you should write all these points. Okay, then let's move on to the next topic. The page number 45. Birds we rear.
ബേർഡ്സ് ബി റിയർ. എന്താണ് ബേർഡ്സ് ബി റിയർ എന്ന് പറഞ്ഞാല്? വളർത്തുന്ന പക്ഷികൾ, നമ്മൾ വളർത്തുന്ന പക്ഷികൾ. റിയർ എന്ന് പറഞ്ഞാല് വളർത്തുന്ന. സോ ഒബ്സർവ് ദ പിക്ചേഴ്സ് ഓഫ് ബേർഡ്സ്, നെയിം ദം. യു ഹാവ് ഗിവൺ സോ മെനി ബേർഡ്സ് പിക്ചേഴ്സ്. Can you name them? What's the first bird? Which one is this? Yes, duck. You are familiar with the duck. Okay, then the second one, cock. Right? Cock. It is a male chicken. It is called cock. Then the third one is your favorite bird, lovebirds. The beautiful bird, lovebirds. Then the next one is Polish silver laced chicken. It is very beautiful, right? അതിനെന്തുണ്ട്? ഒരു തലയിലൊരു തൊപ്പിയൊക്കെ ആയിട്ടുള്ള ഒരു ബേർഡാണ് അല്ലേ? പോളിഷ് സിൽവർ ലേസ്ഡ് ചിക്കൻ എന്നാണ് ഇതിനെ പറയുന്നത്. Then the fifth one is our turkey bird, turkey. Then the next one is you are very familiar with. എന്താണത്? pigeon, പ്രാവാണ് അല്ലേ? pigeon ആണ്. Then the next one is goose. goose എന്താണ്? It's a type of duck, similar to duck. അരയന്ന, അരയന്നാണ് goose. Then the last one is guinea, guinea fowl. ഗിനി പക്ഷി എന്ന് പറയുന്ന ബേർഡാണ് ലാസ്റ്റ് വൺ. സോ ആർ യു ഫെമിലിയർ വിത്ത് ഓൾ ദീസ് ബേർഡ്സ്? ഹാവ് യു സീൻ ദീസ് ബേർഡ്സ്? ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ നേരിട്ട് കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ യു ഹാവ് സീൻ ദ പിക്ചേഴ്സ് ഓർ ഇൻ ചാനൽസ്. ഓക്കെ ഓക്കെ, ദെൻ യു ഹാവ് എ ക്വസ്റ്റ്യൻ. വൈ ഡു വി റിയർ ബേർഡ്സ് ഇൻ അവർ ഹോംസ്? വൈ ഡു വി റിയർ ബേർഡ്സ് ഇൻ അവർ ഹോംസ്? നമ്മുടെ വീട്ടിൽ എന്തിനാണ് നമ്മൾ ബേർഡ്സിനെ വളർത്തുന്നത്? ഇൻ യുവർ ഹോം there might be so many birds you rear. So what is the purpose of that? എന്താണ് അതിന്റെ പർപ്പസ്? എന്ത് ആവശ്യത്തിനാണ് നിങ്ങൾ ഓരോ ബേർഡിനെ വളർത്തുന്നത്? In your home there might be chicken, right? For what purpose you rear this bird? Yes, for egg. എഗ്ഗിന് വേണ്ടിയിട്ടായിരിക്കും അല്ലെ, മുട്ട കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ കോഴിയൊക്കെ വളർത്തുന്നത്. Then in some houses there might be duck or lovebirds or the pigeon, etc. So the one reason is for fancy. We rear the birds like lovebirds or pigeon, etc. for fancy. നമ്മൾ എന്തിനാണ്? ഒരു കൗതുകത്തിന്, ഒരു എന്താ പറയാ, ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. ചിലപ്പോൾ നമുക്കൊരു സന്തോഷമാണ് അല്ലെ എങ്ങനെയുള്ള ബേർഡ്സിനെയൊക്കെ വളർത്തുക, അതിൻ്റെ സൗണ്ട്, അതുപോലെ അവരുടെ കലപില ശബ്ദമൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. സോ ഫോർ ഫാൻസി വി റിയർ ബേർഡ്സ് ഇൻ അവർ ഹോംസ്. ഫാൻസിക്ക് വേണ്ടിയാണ്, ഒരു അലങ്കാരത്തിന് വേണ്ടിയാണ്. ദെൻ ഐ ഹാവ് ടോൾഡ് യു ദാറ്റ് ഫോർ എഗ്ഗിന് വേണ്ടിയിട്ട്, നമ്മൾ മുട്ട കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ബേർഡ്സിനെ റിയർ ചെയ്യുന്നു. ദെൻ ഫോർ മീറ്റ്, റൈറ്റ്? മീറ്റ്, മാംസത്തിന് വേണ്ടിയിട്ട്, അതിൻ്റെ ഇറച്ചി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതുപോലെ ബേർഡ്സിനെ വളർത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ചിക്കൻ, ദെൻ പിന്നെ എന്താണ് നമ്മൾ പിന്നെ മീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വളർത്തുന്നത്? ഡക്ക്. അങ്ങനെ ഒരുപാട് ബേർഡ്സിനെ നമ്മൾ മീറ്റിനും എഗ്ഗിനൊക്കെ വേണ്ടിയിട്ട് വളർത്താറുണ്ട്. ഓക്കെ, ദെൻ our chapter is about to finish. So we learned about the diversities in the world of birds. We learned about the diversities of the world of birds. ബേർഡ്സിൻ്റെ ലോകത്തെ അത്ഭുതങ്ങളെ കുറിച്ച് നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബട്ട് there are a lot more to explore. കുറേ കൗതുകങ്ങൾ, ഒരുപാട് വണ്ടേഴ്സ് ബേർഡ്സിനെ കുറിച്ചുണ്ട്. അപ്പം അതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. സോ എ ലോട്ട് മോർ ടു എക്സ്പ്ലോർ. ഇനിയും നമുക്ക് കണ്ടെത്താൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ക്യാൻ യു തിങ്ക് ഓഫ് സം മോർ? നമ്മളിപ്പോൾ എന്താ പറയാ നെസ്റ്റിനെ കുറിച്ച് പഠിച്ചു, പിന്നെ ദ പെക്യുലാരിറ്റീസ് ഓഫ് ബീക്സ്, ലെഗ്സ്. Then we have learned about the migratory birds and the uses of birds, etc. Then what are the other points you can include?
എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുക? ബേർഡ്സിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് എന്തൊക്കെയാണ്? കെൻ യു സേ? നിങ്ങൾ ഡിസ്കഷൻ ക്ലാസ്സിൽ പറഞ്ഞാൽ മതി അതിനെക്കുറിച്ച്. ഓക്കെ, യു തിങ്ക് അബൌട്ട് ഇറ്റ്. Birds make our world so beautiful. Can you imagine a world without birds? Birds make our world so beautiful. നമ്മുടെ സറൗണ്ടിങ്സിന് ബ്യൂട്ടി കൊടുക്കുന്നതാണ് ആര്? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് യൂസസ് ഓഫ് ബേർഡ്സ് എന്തൊക്കെയാണെന്ന് അല്ലേ? നമ്മുടെ സറൗണ്ടിങ്സിന് ബ്യൂട്ടി കൊടുക്കുന്നത് ബേർഡ്സിനൊരു വലിയ പങ്കുണ്ട് അല്ലേ? നമ്മുടെ സറൗണ്ടിങ്സിൽ ബേർഡ്സ് ഒക്കെ പാറി പറന്ന് നടക്കുന്നത് കാണാൻ നല്ല രസമാണ്. ദെൻ ക്യാൻ യു ഇമാജിൻ എ വേൾഡ് വിത്തൗട്ട് ബേർഡ്സ്? ബേർഡ്സ് ഇല്ലാത്തൊരു ലോകത്തെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയോ? എന്ത് ബോറായിരിക്കും അല്ലേ? വളരെ എന്താ പറയാ, ഡള്ളായിരിക്കും ആ ലോകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തീരെ ഭംഗിയില്ലാത്തതായിരിക്കും ആ ലോകം അല്ലേ? സോ വി ഹാവ് ഫിനിഷ്ഡ് അവർ 4th chapter. What was the name of our unit? Wonder World of Birds. Okay. I hope you understand all the topics very well. Then we have to move on to our let us assess questions. There are 2 questions to you. Let me read the first question. Which among the following statement is more true? There are 4 statements are given. The question is, a bird's claws are seen joined by skin. That bird dash. A bird's claws are seen joined by skin. ഒരു ബേർഡിന്റെ വിരലുകൾ സ്കിന്ന് കൊണ്ട് ജോയിൻ ചെയ്തിരിക്കുന്നു. അതായത് വിരലുകൾ മാത്രമല്ല, അതിന്റെ വിരലുകൾ, കാലിന്റെ വിരലുകൾക്കിടയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? തൊലി പോലെയുള്ള ഒരു ഭാഗം കൂടെ ഉണ്ട്. That bird dash. Options are, will be able to fly high, can swim in water, can snatch away its prey, cannot fly. എന്താ പറഞ്ഞിട്ടുള്ള? വിൽ ബി ഏബിൾ ടു ഫ്ലൈ ഹൈ, ഉയരത്തിൽ പറക്കാൻ പറ്റും. ഈ ക്ലോസ് സ്കിന്നായിട്ട് ജോയിൻ ചെയ്തിരിക്കുന്ന ഒരു ബേർഡ് ആണെങ്കിൽ അതിന് എന്തിന് കഴിയും എന്നാ പറഞ്ഞത്? വിൽ ബി ഏബിൾ ടു ഫ്ലൈ ഹൈ ആണോ, അതോ ക്യാൻ സ്വിം ഇൻ വാട്ടർ ആണോ, അതിന് വെള്ളത്തിൽ നീന്താൻ പറ്റും എന്നാണോ, അതോ ക്യാൻ സ്നാച്ച് അവേ ഇറ്റ്സ് പ്രേ, അതിന്റെ ഇരയെ പിടിച്ചോണ്ട് പോകാൻ പറ്റും എന്നാണോ, അതോ പറക്കാതിരിക്കാൻ പറ്റും എന്നാണോ? ഏതാ ഉത്തരം വരിക? യെസ്, റൈറ്റ്, ക്യാൻ സ്വിം ഇൻ വാട്ടർ. ഇങ്ങനെ സ്കിന്നായിട്ട് ജോയിൻ ചെയ്തിരിക്കുന്ന ഒരു തുഴ പോലെയുള്ള കാലുകൾ എന്തിന് സഹായിക്കും? ഇറ്റ് ഹെൽപ്സ് ടു സ്വിം ഇൻ വാട്ടർ. വാട്ട് മൈറ്റ് ബി, വിച്ച് ബേർഡ് ഈസ് ദിസ്? യെസ്, ഇറ്റ് മൈറ്റ് ബി ഡക്ക്. ഡക്കിനാണ് ഇങ്ങനെ സ്കിന്നായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള ക്ലോസ് ഉള്ളത് അല്ലേ? ദെൻ ദ സെക്കൻഡ് ക്വസ്റ്റ്യൻ ഈസ്, വിച്ച് ഇസ് ദ ഓഡ് വൺ? ഒറ്റപ്പെട്ടത് ഏതാണെന്ന് നിങ്ങൾ എഴുതണം. കിങ്ഫിഷർ, ക്രെയിൻ, കിങ് കോർമറന്റ്, സ്പാരോ. കിങ്ഫിഷർ എന്താണ്? മീൻകൊത്തിയാണ് അല്ലേ? ക്രെയിൻ എന്താണ്? കൊക്ക്. കിങ് കോർമറന്റ് എന്ന് പറയുന്നത് വാട്ടർ ക്രോ, നീർക്കാക്ക. ദെൻ സ്പാരോ നിങ്ങൾക്കറിയാം, കുരുവി. സോ വിച്ച് ഇസ് ദ ഓഡ് വൺ? യെസ്, സ്പാരോ ആണ് അല്ലേ? എന്തുകൊണ്ടാ? The other 3 birds are eating fish. Sparrow is not eating fish. Okay, so the let us assess question is also completed. So our 4th chapter is finished by this class. If you have any doubt, please ask me, and if you have any unknown words, please note down in your environment diary. Okay, thank you.